പ്രധാനമന്ത്രി തന്നെ ആഹ്വാനം ചെയ്തിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ സർക്കാർ മാത്രമല്ല സർക്കാരേതര സംവിധാനങ്ങൾ ഉൾപ്പെടെ ജലസംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കുകളാകാൻ, ജലസംരക്ഷണം എന്നുള്ളത് പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ നമ്മുടെ വാസസ്ഥലങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാൻ, ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കാൻ പ്രധാനമന്ത്രി ഈ കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ നിന്ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം നടത്തിയ ആഹ്വാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം അതായിരുന്നു. ഇതെല്ലാം തന്നെ ഗാന്ധിജി ആധുനിക ലോകത്തിന് നൽകിയിട്ടുള്ള ആശയങ്ങളാണ്. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക എന്നുള്ളത് ഭാരതീയ ജീവിത പദ്ധതിയുടെ ഭാഗമാണ്. മഹാത്മാഗാന്ധിജി ഭാരതീയ ജീവിത പദ്ധതിയിൽ നിന്ന് ആവിഷ്കരിച്ചെടുത്ത് ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായിട്ട് അതിനെ ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചതാണ് ഈ ആശയങ്ങൾ. ഇന്ന് ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഭീഷണി മനുഷ്യൻ്റെ ഉപഭോഗത്തിനുള്ള അത്യാഗ്രഹമാണ്, തൻ്റെ സുഖത്തിന് വേണ്ടിയിട്ടുള്ള അത്യാഗ്രഹമാണ്. തൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് മറ്റെല്ലാറ്റിനെയും ഉപയോഗിക്കുക, മറ്റെല്ലാറ്റിനെയും ചൂഷണം ചെയ്യുക എന്നുള്ള സമീപനം. പ്രകൃതിയിൽ ലഭ്യമായിട്ടുള്ളതെല്ലാം തന്നെ തൻ്റെ സുഖത്തിന് വേണ്ടിയാണ് എന്നുള്ള വീക്ഷണം, ആ വീക്ഷണം ഈ ലോകത്തെ എത്തിക്കാൻ പോകുന്നത് വലിയ അപകടങ്ങളിലേക്കാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ പ്രകൃതിയെ ആരാധിച്ചത്. അതുകൊണ്ടാണ് അവർ പർവ്വതങ്ങളെ ആരാധിച്ചത്. അതുകൊണ്ടാണ് അവർ നദികളെ ആരാധിച്ചത്. അതുകൊണ്ടാണ് അവർ പാമ്പിനെയും നാഗക്കാവുകൾ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ക്ഷേത്രങ്ങളോട് ചേർന്നിട്ട്. എന്താ അതിൻ്റെ അർത്ഥം? നാഗക്കാവിൻ്റെ അർത്ഥം കേവലം പാമ്പിനെ ആരാധിക്കുക എന്നുള്ളതല്ല, പാമ്പിൻ്റെ വാസസ്ഥലമായിട്ടെങ്കിലും ഒരു വൃക്ഷ ഒരു ഒരു കാടിൻ്റെ ഒരു അംശം നമ്മൾ നിലനിർത്തും. ആ കാട് നിലനിൽക്കാൻ, പ്രകൃതിയിൽ പച്ചപ്പ് നിലനിൽക്കാൻ, അതിനു വേണ്ടിയിട്ട് നമ്മുടെ പൂർവികർ സംവിധാനം ചെയ്ത ഒരു പദ്ധതിയായിരുന്നു ഈ നാഗാരാധനയും. അതോടൊപ്പം അതിൻ്റെ ഭാഗമായിട്ട് പാമ്പിൻ കാവും ഒക്കെയുള്ള കാര്യങ്ങൾ.